ഏതായാലും കസ്തൂരിക്ക് ഇഷ്ടമല്ലാത്ത ഒരു കല്യാണമാണ് നടന്നത്. അവൻ നമ്മളെ കാണാതെ മുങ്ങിയാൽ അവൻ ഈ സിറ്റിയിൽ എവിടെ ഉണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിച്ചു. ആദ്യം കസ്തൂരി ഇങ്ങ് വരട്ടെ, അവളുടെ അച്ഛനെയും ഭർത്താവിനെയും ഞാൻ വിളിച്ചെത്തു കൊണ്ടുവരും. ഡോൺ വറി ശരത്, ഒരു കൗൺസിലിംഗ് കൊണ്ട് രാധാമണി റിക്കവർ ആയിക്കോളും. രാധാമണിക്ക് ഒന്നുമില്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഇപ്പൊ എന്റെ പ്രശ്നം അതല്ല. ഞങ്ങളൊക്കെ അറിഞ്ഞതാണോ പ്രശ്നം? അതിന് ശരത്ത് എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അമ്മേ, ഈ വീട്ടിലൊരാൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോ ഞങ്ങളത് അറിഞ്ഞിരിക്കണ്ടേ? റാണിമോളുടെ അമ്മ മെന്റലി ഡിസോർഡർ ആണെന്ന് അറിഞ്ഞപ്പോ ഞങ്ങൾക്കും വിഷമമുണ്ടായി. അതാ കേട്ടുടനെ ഏയ് ശരത്ത്, ഒന്നും പറയണ്ട. ശരത്തിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ശരത്തിന്റെ സ്ഥാനത്ത് ഞാനായാലും മറ്റാരും അറിയാതിരിക്കാനേ ശ്രമിക്കൂ. ഞാൻ ബാലിനെ എന്ത് പറഞ്ഞാ വിശ്വസിപ്പിക്കണ്ടത്? രാധാമണിക്ക് ഒരു പ്രശ്നവുമില്ല. ശരത്തെ, നമ്മളിപ്പോ ബന്ധുക്കളാ. ഞങ്ങളെ ഒരു അന്യരെ പോലെ കണ്ട് മൂടി വെക്കാൻ ശ്രമിക്കരുത്. എന്ത് പ്രതിസന്ധി വരുമ്പോഴും നമ്മൾ രണ്ടു കുടുംബങ്ങളും പരസ്പരം അത് ഷെയർ ചെയ്യണം. അങ്ങനെയല്ലേ വേണ്ടേ ശരത്തെ? രാധാമണിക്ക് മാനസിക രോഗമാണെന്ന് ഇവരങ്ങ് ഉറപ്പിച്ചു. ശരത്തെ, എന്റെ അഭിപ്രായത്തിൽ വേണ്ടി വന്നാൽ രാധാമണിക്ക് ഒരു കൗൺസിലിംഗ്, അതിനപ്പുറത്തേക്ക് ഒന്നും വേണ്ടിവരില്ല. വെറുതെ റാണിമോള് തിരക്ക് പിടിച്ചിറങ്ങി പുറപ്പെടേണ്ടിയിരുന്നില്ല. രാധാമണിയുടെ പ്രശ്നം നിങ്ങളോടുള്ള സ്നേഹക്കൂടുതലാ, കരുതലാ. റാണിമോളുടെ കാര്യത്തിലും ഞങ്ങൾ അനുഭവിച്ചതല്ലേ. നമുക്ക് തരുന്ന സ്നേഹവും കരുതലും ഒക്കെ രാധാമണിക്ക് തിരിച്ചു കൊടുത്താൽ അവർക്കൊരു കുഴപ്പമുണ്ടാവില്ല. ശരത്ത് തെറ്റിദ്ധരിക്കരുത്, നിങ്ങൾ ആരും രാധാമണിയെ ഒഴിവാക്കുകയാണെന്നല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. കുറച്ചുകൂടി രാധാമണിയെ മനസ്സിലാക്കാൻ ശ്രമിക്കണം, അത്രമാത്രം. അപ്പോ ശരത്തെ, ഞങ്ങൾ ഇറങ്ങാം. റാണിമോൾ വന്നാൽ വിളിക്കാൻ മറക്കരുത്. എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഇങ്ങോട്ട് ഓടിയെത്തും. പിന്നെ വന്നു കഴിഞ്ഞാൽ വീണ്ടും രാധാമണിയുടെ മനസ്സിന് താളം തെറ്റുന്ന സംസാരമോ പ്രവൃത്തിയോ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അമ്മേ, ഞങ്ങൾ ഇറങ്ങട്ടെ. ആ അപ്പോ ശരി ശരത്തെ. ആ കൗസ്തുഭത്തിലേക്ക് വിളിച്ച് അറിയിച്ചത്? ആരായാലും ഒരു കാര്യം ഉറപ്പായി, രാധാമണിക്ക് മാനസിക രോഗമാണെന്ന് അവർ വിശ്വസിക്കുന്നു. രാധാമണിക്ക് ഒരു മാനസിക രോഗവുമില്ല. ഏത് നിമിഷവും എന്റെ മനസ്സിന്റെ താളാമ്മ തെറ്റാൻ പോകുന്നത്. വാ തുറക്കാനാവുന്നില്ല, പിന്നെയും വിളമ്പാ തന്നെ. സരോജിനി, വിളമ്പി കൊടുക്ക്. ആ വിളമ്പ. ആ
രണ്ട് പാത്രം ചോറ് തീർന്ന്. ഇതെന്താ തീറ്റ മത്സരം? ഭക്ഷണം വെറുതെ കിട്ടാന്ന് വിചാരിച്ചേ വാരി വലിച്ച് തിന്നുമ്പോഴേ വയറ് അവനവന്റെതാണെന്നുള്ള വിചാരം വേണം. ആ സരോജിനി, നിന്ന് പെരുപെറുക്കാതെ അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്ക. കൊടുക്കാണല്ലോ. വേലക്കാരി വേലക്കാരിയുടെ പണിയെടുക്കണം. ഞുടിയ നന്നാ അടിച്ച് കരണക്കുട്ടി പൊളിക്കും ഞാൻ. അല്ല പിന്നെ എന്താടി, ഞാൻ നല്ല പോലെ ഭക്ഷണം കഴിക്കണത് കണ്ടിട്ട് നിനക്ക് സഹിക്കണില്ലേ? ഏ, ഇത്രയും രുചിയുള്ള ഭക്ഷണം ഞാൻ കഴിച്ചിട്ടേ ഇല്ല. ഞാൻ ഇനിയും കഴിക്കും. ചോറ് തീർന്നെങ്കിലേ അരി അടുപ്പത്ത് ഇട്, തിന്ന് കൊതി തീർന്നിട്ടേ ഞാൻ ഇവിടുന്ന് എണീക്കൂ. വയറ് നിറച്ച് കഴിച്ചു, എന്നിട്ട് എഴുന്നേറ്റാ മതി. സരോജിനി, ഇവര് പോകുന്നത് വരെ ഇവർക്ക് ആവശ്യമുള്ളത് കൊടുത്തോണം. നീ കേട്ടില്ലേ ചേട്ടാനെ? എന്താടി അയ്യയ്യേന്ന്? ഞാൻ എന്താ തുണി അഴിച്ചിട്ട് നിക്ക? സരോജിനി വേണ്ട. അയ്യയ്യെന്നല്ല ഞാൻ പറഞ്ഞത്, പയ്യെ പയ്യേന്നാ. പയ്യെ തിന്നാ പനയും തിന്നാലോ. ഇനിയും നിന്ന് ചെലച്ച നിന്റെ ചെപ്പക്കുട്ടി അടിച്ച് പൊളിക്കുന്ന. ഞാൻ എനിക്ക് തോന്നിയത് കാണിക്കും. ഇതെന്റെ കസ്തൂരിമോളുടെ വീടാ. കസ്തൂരിമോളുടെ വീടോ? പിന്നെ നിന്റെ തറവാട് വീടാണോ ഇത്? ദേ ഈ കൈകൊണ്ട് തന്നാലുണ്ടല്ലോ, നീ അവിടെ കിടക്കും. അല്ല, പക്ഷേ സൂക്ഷിക്കണം, ഇടക്കിടെ ഭ്രാന്തളകുന്ന സ്ത്രീയാ, ആരെങ്കിലും കൊന്നാലും കേസ് ഉണ്ടാവില്ല. എന്താടി നോക്കി നിക്കണേ? അമ്മേ, അതോട് വെച്ചിട്ട് വാ. അവളോട് രാഗം മതി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. നല്ല പോലെ ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. ഇനിയേ എനിക്കൊന്ന് കിടക്കണം, ഒരു പായ കിട്ടോ? അയ്യോ വാ അമ്മേ. വന്ന് ആന കരിമ്പും തോട്ടത്തെ കയറിയത് പോലെ ആയല്ലോ. എന്നെ കണ്ട അപ്പ കസ്തൂരി എവിടെ നിന്ന് ചോദിക്കും. വീട്ടിനുള്ളിലേക്ക് കയറാനും പറ്റില്ല, ഇവരിവിടെ നിന്ന് തിരിച്ചു പോകും വരെ എങ്ങോട്ട് പോവാനും പറ്റില്ല. അതുപോലെ വന്നിട്ട് കുറച്ചു നേരായി, അമ്മയും വന്നിട്ടുണ്ട്. ആണോ? നന്നായി. നീ എപ്പോ വന്നു? ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ. ഇത് വലിച്ച അറിയാം. കസ്തൂരി എവിടെ? കസ്തൂരി മരുമകന്റെ കൂടെയാ കസ്തൂരി എന്നല്ലേ പറഞ്ഞത്, പിന്നെന്തിനാ ആദ്യോട് ചോദിക്കുന്നത്? എവിടെ മോനെ? കസ്തൂരി ഇവിടെ എത്തിയല്ലോ അല്ലേ വിളിച്ച? ഇല്ല. ഇല്ലേ? അവള് ഭർത്താവിന്റെ കൂടെ കാണുമെന്നല്ലേ പറഞ്ഞത്. അതെ, ഞാനും അങ്ങനെ വിചാരിച്ചത്. പക്ഷെ ഇപ്പോ ഇവിടെ എത്തിയില്ലെങ്കി പിന്നെ ഇവിടെ പോയി.
അവള് ഭർത്താവിന്റെ കൂടെ തന്നെ കാണും. കസ്തൂരി എവിടെ മോനെ? അവനോട് ചോദിച്ചിട്ടെന്താ? അല്ല അല്ല, അവൾ ആരുടെ കൂടെ വന്നത്? അപ്പോ കസ്തൂരി ഇവിടെ എത്തിയിട്ടില്ല. അവളും പ്രകാശനും എങ്ങോട്ട് പോയി? അവൾ തനിച്ചാണോ വന്നത്? കൂടെ ആരും ഇല്ലായിരുന്നോ? അത് അത് പിന്നെ പ്രകാശന്റെ കൂടെ വന്നിട്ട് ഇതുവരെ ഇവിടെ എത്തിയില്ല എന്ന് പറഞ്ഞ ആദിമോനും വീട്ടുകാരും എന്ത് കരുതും? എന്താ ആലോചിക്കുന്നത്? ഞങ്ങളും ഇവിടെ അവളെ കാത്തു നിൽക്കുക. ആരുടെ കൂടെ അവൾ വന്നത്? പ്രകാശന്റെ കൂടെ വന്നതെന്ന് പറയാൻ കസ്തൂരിയുടെ അമ്മയ്ക്ക് എന്താ ഒരു മടി? ചോദിച്ചത് കേട്ടില്ലേ? അവൾ തനിച്ചാണോ അതോ കൂടെ ആരെങ്കിലും ഉണ്ടോന്ന്? അവള് ഇവിടെയുള്ള ഒരു കൂട്ടുകാരിയുടെ കൂടെയാ വന്നത്. എന്നിട്ട് എവിടെ? ഈശ്വരാ, ഇനി വഴിതെറ്റി എങ്ങോട്ടെങ്കിലും പോയോ? അവള് ചിലപ്പോ കൂട്ടുകാരിയുടെ വീട്ടിൽ പോകുന്നു പറഞ്ഞിരുന്നു. അവിടെ പോയി കാണും. കൂടെ വന്ന ആളിന്റെ ഫോൺ നമ്പർ അറിയാമോ? അറിയില്ല. അതും അറിയില്ല. ഇങ്ങനെയാണോ സ്വന്തം മോളെ മറ്റൊരു വീട്ടിലേക്ക് അയക്കുന്നത്? കൗമുത്തപ്പ, എന്റെ മോളെ പെട്ടെന്ന് ഇവിടെ എത്തിക്കണേ. പ്രകാശന്റെ കൂടെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് ഇവിടെ എത്തിയില്ലല്ലോ എന്ന ഭയം കാരണമാണ് അവന്റെ പേര് പറയാത്തത്. അതെ, കസ്തൂരിക്ക് ഈ സിറ്റിയിൽ ഏതാ ഒരു കൂട്ടുകാരി? കസ്തൂരിക്ക് ഈ സിറ്റിയിൽ ഏതാ ഒരു കൂട്ടുകാരി? ഇവിടെയുള്ള ഏതോ ഒരു കൂട്ടുകാരുടെ ഒപ്പം വന്നു എന്നല്ലേ പറഞ്ഞത്? ആദ്യം പറഞ്ഞു ഭർത്താവിന്റെ കൂടെ കാണുമെന്ന്, ഇപ്പൊ പറയുന്നു കൂട്ടുകാരുടെ ഒപ്പമാണെന്ന്. ഏതാ ഈ കൂട്ടുകാരി? ശരിക്കും അവൾക്കൊരു ഭർത്താവുണ്ടോ? പറയുന്നതില് എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നുന്നുണ്ട്. അതൊന്ന് ചോദിച്ചു വരുത്തോ. വല്ലിച്ചിനിപ്പോ ചോദിക്കാനൊന്നും പോണ്ട. കസ്തൂരി എവിടെയാണെന്ന് അറിയണ്ടേ? നിനക്കറിയണ്ടായിരിക്കും, പക്ഷെ എനിക്കറിയണം. വല്ലിച്ച, കസ്തൂരി ഇവിടെ എത്താത്തിന്റെ ടെൻഷനിലാണ് അവര്. ഇപ്പൊ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് അവരുടെ മനസ്സ് വിഷമിപ്പിക്കണ്ട. മകളെവിടെയാണെന്ന് അറിയാത്ത ഒരു അമ്മയുടെ വിഷമം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതിനിടയിൽ നമ്മളുകൂടി മനസ്സ് വിഷമിപ്പിച്ച് മനസ്സിന്റെ നിയന്ത്രണം വിട്ട് അവർ ഈ വീട്ടിൽ വെച്ച് എന്തെങ്കിലും അവിവേകം കാണിച്ചാ നമ്മളെ പെടുക. അതെല്ലാം ശരി തന്നെ, പക്ഷെ കസ്തൂരി എവിടെയാണെന്ന് നമുക്കറിയണ്ടേ? നിനക്കറിയാലോ ഞാൻ അതിന്റെ വരവും പ്രതീക്ഷിച്ച് നിൽക്കുക. എന്റെ മനസ്സിന്റെ വേവല അത് നിനക്ക് മനസ്സിലാവില്ല. എനിക്ക് മനസ്സിലാവുന്നിട്ടല്ല, എനിക്കിപ്പോ അതിലും വലുത് പെറ്റമ്മയുടെ സങ്കടമാ. എന്താ, അതല്ലേ ശരി വല്ലിച്ച? അല്ല, അതുകൊണ്ട് അവരെ കൂടുതൽ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യവും ചോദിക്കരുത്, പ്രത്യേകിച്ച് കസ്തൂരിയുമായി ബന്ധപ്പെട്ട ഒന്നും. നല്ല കുട്ടിയാ, എല്ലാ ജോലിയും ചെയ്യും. ശമ്പളത്തോടുള്ള ആർത്തിയൊന്നുമില്ല. വീട്ടിലെ പ്രാരാബ്ദം കൊണ്ട് വന്നതാവും. ഇതുപോലുള്ള ആൾക്കാരെ കിട്ടാൻ വലിയ പാടാ. ആന്റിയോടൊന്ന് ഫോൺ ചോദിച്ചാലോ? പ്രകാശൻ അറിയാതെ ആദി സാറിനെ വിളിച്ച് അച്ഛനെ കണ്ടുപിടിച്ച് തരാൻ പറഞ്ഞാലോ? ആന്റി ഫോണ് തരുമോ? ചോദിക്കാം. പോയ ഒരു വാക്കല്ലേ. അതെ അതെ, കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ആ ശരി എന്നാ. ആന്റി. എന്താ കസ്തൂരി?
എനിക്ക് ആ ഫോണൊന്ന് തരുമോ? ഒരു കോള് ചെയ്യാനാ. ആരെ വിളിക്കാനാ? അതെ, അമ്മയെ വിളിക്കാനാ. നിനക്ക് സ്വന്തമായിട്ട് ഫോണൊന്നും ഇല്ലേ? ഇല്ല. ദാ വിളിച്ചോ. കാമുത്തപ്പ, പ്രകാശൻ ഞാൻ ഫോൺ ചെയ്യുന്നതും കണ്ടുകൊണ്ട് വരരുതേ. പ്രകാശിന് എന്തോ ഗൂഢലക്ഷ്യമുണ്ട്. അവൻ അവളെ ഇവിടെയും മാറ്റി നിർത്തിയിരിക്കുക. അതെന്തിന്? അതാ എനിക്കും മനസ്സിലാവാത്തത്. പക്ഷേ അവനെന്തോ ഉദ്ദേശമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അവളവൻ്റെ ട്രാപ്പിൽ പെട്ടതാണോന്നാ എൻ്റെ സംശയം. എനിക്കാണെങ്കിൽ ഇവിടെ നിറങ്ങാനും പറ്റില്ല. ഏതു നേരം ഈ വീടിനുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന് പറയാനും പറ്റില്ല. അമ്മാതിരി ഗുണ്ട കസ്തൂരിയുടെ മൂത്താച്ചി. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, അവൻ എവിടെയാണെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്ക്. ഞാൻ അവൻ്റെ നമ്പർ തരാം. എന്തേ, അമ്മയെ കിട്ടിയില്ലേ? ഇല്ല, എൻഗേജ്ഡാ. ഒന്നുകൂടെ വിളിച്ചു നോക്ക്. വിളിച്ചോ? ആ, നമ്പർ കിട്ടിയില്ലേ? ആ, കിട്ടി. ഈ നമ്പർ വെച്ച് ഒന്ന് ട്രേസ് ചെയ്ത് നോക്ക്. ഏതോ കോള് വന്നുകൊണ്ടിരിക്കുക. ഇനി ഏതെങ്കിലും പുതിയ മാറാണോ നോക്കട്ടെ. ശരി. കിട്ടുന്നില്ല, ഞാൻ പിന്നെ വിളിച്ചോളാം. ആ കുട്ടിയുടെ അമ്മ തിരിച്ചു വിളിക്കുന്നതായിരിക്കുമോ? ഹലോ. ഹലോ, ആരാ? ഇപ്പൊ ഈ നമ്പറിൽ നിന്ന് വിളിച്ചിരുന്നോ? അമ്മയെ വിളിക്കുകയാണെന്നാണല്ലോ പറഞ്ഞത്. ഇനിയിപ്പോ കുട്ടിയുടെ അച്ഛനാവോ? ഹലോ, ഹലോ, ഹലോ. ആ, കുറച്ചു മുമ്പ് നിങ്ങളുടെ മോള് വിളിച്ചിരുന്നു. എന്റെ മോളോ? അല്ലേ, എനിക്ക് മോള് മോനൊന്നുമില്ല. ഹലോ, റോങ് നമ്പർ. ഇവിടെ വരെ എത്തില്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. അമ്മ എന്താ ആലോചിക്കുന്നത്? 10-18 വർഷങ്ങൾക്ക് മുമ്പ് നിന്നെയും കൊണ്ട് ഞാനിവിടെ വന്നത് ഓർക്കുകയായിരുന്നു. അപ്പോ ഞാനിവിടെ വരുന്നത് ഫസ്റ്റ് ടൈം അല്ല? നിനക്കതൊന്നും ഓർത്തെടുക്കാൻ പറ്റില്ല.
റെസ്റ്റ് ഹൗസിന് എന്തൊക്കെയോ ചെറിയ മെയിൻ്റനൻസ് ചെയ്തിരിക്കുന്നു എന്നല്ലാതെ വലിയ വ്യത്യാസമൊന്നുമില്ല. ശരത്ത് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നു എന്ന് ഇവിടുത്തെ വാർഡനോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എങ്കി വാ. ഇവിടെ ആരുമില്ലേ? ഉണ്ട് മേഡം. നിങ്ങളാണോ ഇവിടുത്തെ വാർഡൻ? അതെ മേഡം. ഡി ടി പി സിന്ന് ഒരു റൂം വിളിച്ചു പറഞ്ഞിരുന്നു. ഇന്ന് വിളിച്ചു ബുക്ക് ചെയ്തതല്ലേ? അതെ. റാണി മേഡം. അതെ, അത് തന്നെ. എന്താ പേര്? ലീലാകൃഷ്ണൻ. ചില സാറന്മാര് ലീലെന്ന് വിളിക്കും. ഞങ്ങൾ ലീലാകൃഷ്ണ എന്ന് വിളിച്ചോളാം. ഓ, എന്ത് വേണമെങ്കിലും വിളിക്കാം. ലീലാകൃഷ്ണൻ, കുറച്ച് ദിവസം മുമ്പ് ആർട്ടിസ്റ്റ് ശരചന്ദ്രൻ ഇവിടെ വന്നിരുന്നു. ആള് തിരിച്ചു പോയില്ലെങ്കിൽ ഇവൾക്കൊന്ന് നേരിട്ട് കാണാൻ വേണ്ടിയേ. ഇവള് ആർട്ടിസ്റ്റ് ശരചന്ദ്രന്റെ ആരാധികയെ. അയാളുടെ യഥാർത്ഥ രൂപം ഇവൾ ഇതുവരെ കണ്ടിട്ടില്ല. സോറി മാഡം, അങ്ങനെ ഒരാള് ഇപ്പൊ ഇവിടെ ഇല്ല. കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വന്നിരുന്നു. ഞാനിവിടെ വന്നിട്ട് രണ്ടു ദിവസമായുള്ളു. ഞാൻ തിരുവനന്തപുരം ഡി ടി പി സിയിലാണ് വർക്ക് ചെയ്തത്. ഇവിടെയുള്ള വാർഡൻ ലീവിന് പോയപ്പോൾ വന്നതാ. ഇവിടെയുള്ള ഒരു കാര്യവും എനിക്കറിയില്ല. ഇത് വായിക്ക്. നിന്റെ അച്ഛൻ നമ്മുടെ മുന്നിൽ മറച്ചു പിടിച്ച ഓരോ രഹസ്യങ്ങളും മറനീക്കി അച്ഛന്റെ പുന്നാരമോക്ക് ഞാൻ കാണിച്ചു തരും. ഇട, കസ്തൂരിയുടെ ഭർത്താവ് അറിയപ്പെടുന്നവനാണ് പോലും. ആരാണെന്ന് അറിയണ്ടേ? ആ പേര് പറ.